അഖണ്ഡ 2-ന്റെ ട്രെയിലർ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ തന്റെ പ്രകടനം കണ്ട് ആകെ വണ്ടറായി നിൽക്കുകയായിരുന്നു ബാലയ്യ. ഇത് ഞാൻ തന്നെയാണോ എന്നുള്ള നോട്ടമായിരുന്നു പുള്ളിക്കാരൻ്റെത്. ട്രെയിലർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ എക്സ്പ്രഷൻസ് എല്ലാം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഒരു ബ്രഹ്മാണ്ഡ ബിഗ് ബഡ്ജറ്റ് മൂവി തന്നെയായിരിക്കും അഖണ്ഡ 2. ഒരുപാട് മാസ് ഡയലോഗ്സും ഫൈറ്റിംഗ് സീൻസും എല്ലാം അടങ്ങിയ ഒരു കിടിലം മൂവി തന്നെയായിരിക്കും. ബാലയ്യയുടെ മൂവി നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയല്ലേ. അതുകൊണ്ട് ആ പ്രകടനങ്ങളെല്ലാം നിങ്ങൾക്ക് അഖണ്ഡ 2-വിലും കാണാൻ കഴിയുന്നതായിരിക്കും. മാസ് ഡയലോഗുകൾ പറയുമ്പോൾ പുള്ളിക്കാരന്റെ കണ്ണങ്ങ് പുറത്തേക്ക് ചാടുന്ന പോലെയാണ്. എന്തായാലും ട്രെയിലർ കൊള്ളാം. ഫൈറ്റിംഗ് സീക്വൻസിൽ തൃശൂലത്തിലിട്ട് മനുഷ്യന്മാരെ പിടിച്ച് പമ്പരം പോലെ കറക്കുന്നതും തൃശൂലത്തിലൂടെ വെടിയുണ്ടകൾ ചീറിപ്പായുന്നതുമെല്ലാമാണ് ട്രെയിലറിൽ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് എത്രമാത്രം വണ്ടൽ പടമാണെന്നുള്ളത് ഇനി കണ്ടറിയാം. എന്തായാലും പുള്ളിക്കാരന്റെ മാസ് പെർഫോമൻസ് കണ്ടിട്ട് പുള്ളിക്കാരൻ തന്നെ വണ്ടറായിരിക്കുകയാണ്. ഈ വണ്ടർ നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാന കാര്യം. നിങ്ങൾക്ക് പുതിയ മൂവി അപ്ഡേറ്റ്സ് എല്ലാം അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.